നമസ്കാരം, ഞാൻ നിഘ്ന ദിനകരൻ, കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. യുദ്ധക്കളമായി കേരളം. സംസ്ഥാന വ്യാപകമായി ശബരിമല കർമ്മസമിതി ആഹ്വാനം ചെയ്ത ഹർത്താലിൽ യുദ്ധക്കളമായി സംസ്ഥാനം. കോഴിക്കോട്ടും കണ്ണൂരും തൃശൂരും തിരുവനന്തപുരത്തും വ്യാപകാക്രമം. പാലക്കാട് മണിക്കൂറുകളോളം CPM BJP പ്രവർത്തകർ ഏറ്റുമുട്ടി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് തൃശൂർ മേഖല IG MR അജിത് കുമാർ പാലക്കാട്ടെത്തി. തൃശൂർ വാടാനപ്പള്ളിയിൽ SDPI BJP സംഘർഷത്തിനിടെ 3 BJP പ്രവർത്തകർക്ക് കുത്തേറ്റു. ശ്രീജിത്ത്, രതീഷ് എന്നിവർക്കാണ് കുത്തേറ്റത്. കോഴിക്കോട് ചേവായൂരിൽ യുവമോർച്ച പ്രവർത്തകന് വെട്ടേറ്റു. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ ശ്രമിക്കുന്നതിനിടെ പൈലറ്റ് വാഹനമിടിച്ച് 2 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റു. കൊല്ലം DCC അധ്യക്ഷ ബിന്ദു കൃഷ്ണയുടെ ഭർത്താവാണ് പരിക്കേറ്റവരിൽ ഒരാൾ. നെടുമങ്ങാടും തലശ്ശേരിയിലും ബോംബേറുണ്ടായി. കോഴിക്കോട് മിഠായി തെരുവിൽ സംഘർഷത്തിൽ പ്രതിഷേധക്കാരും പോലീസുകാരും ഏറ്റുമുട്ടി. പ്രതിഷേധത്തിനിടെ കല്ലേറുണ്ടായി. വാഹനങ്ങളും അടിച്ചു തകർത്തു. കോഴിക്കോട്ടും കൊച്ചിയിലും കൊല്ലത്തും ഹർത്താലിനെ വെല്ലുവിളിച്ച് വ്യാപാരികൾ കടകൾ തുറന്നതിനെതിരെയും പ്രതിഷേധം നടന്നു. തിരുവനന്തപുരത്ത് പോലീസ് സംരക്ഷണം കിട്ടാത്തതിനാൽ കടകൾ തുറക്കാൻ കഴിയാതെ വ്യാപാരികൾ. വഴി തടഞ്ഞും കടകൾ അടപ്പിച്ചും ബസ്സുകൾക്ക് നേരെ കല്ലേറ് നടത്തിയുമാണ് പ്രധാനമായും പ്രതിഷേധം നടന്നത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് സർവീസ് നടത്തിയ ബസ്സുകൾക്ക് നേരെയും ഹർത്താൽ അനുകൂലികൾ കല്ലേറ് നടത്തി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള CPM ഓഫീസുകൾ ആക്രമിക്കപ്പെട്ടു. ആലുവ, അങ്കമാലി, നെടുമ്പാശ്ശേരി എന്നിവിടങ്ങളിൽ BJP പ്രതിഷേധം നടത്തി. മലപ്പുറത്ത് CPM ഓഫീസിലും പാലക്കാട് CPM നിയന്ത്രണത്തിലുള്ള വായനശാലയ്ക്കും അക്രമികൾ തീയിട്ടു. കച്ചകെട്ടി പോലീസ്. ഹർത്താലിനിടെ അക്രമം ശക്തമായതോടെ കൂട്ട അറസ്റ്റുമായി പോലീസ്. അക്രമത്തിൽ ഇതുവരെ അറസ്റ്റ് ചെയ്തത് 745 പേരെ. 628 പേർ കരുതൽ തടങ്കലിൽ. അക്രമ സംഭവങ്ങളിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്തത് 559 കേസുകളെന്ന് സംസ്ഥാന പോലീസ് മേധാവി. അക്രമികളുടെ ആൽബം തയ്യാറാക്കി പിടികൂടാൻ ജില്ലാതലത്തിൽ പ്രത്യേക സംഘം രൂപീകരിക്കാനും നിർദ്ദേശം. ഹർത്താലിനിടെ അക്രമം കാട്ടിയവരെ അറസ്റ്റ് ചെയ്യാൻ ജില്ലാ പോലീസ് മേധാവിമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചു. അക്രമികളെ കണ്ടെത്താൻ ഓപ്പറേഷൻ ബ്രോക്കൺ വിൻഡോ എന്ന പ്രത്യേക സംഘം രംഗത്ത്. അക്രമം നടത്തിയ ശേഷം ശബരിമലയിലേക്കും മറ്റ് ജില്ലകളിലേക്കും കടന്നവരെ തിരിച്ചറിയാനും അറസ്റ്റ് ചെയ്യാനും ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചുകൾക്ക് നടപടിയെടുക്കും. സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ച് അക്രമികളുടെ ലിസ്റ്റ് തയ്യാറാക്കി ജില്ലാ പോലീസ് മേധാവിമാർക്ക് നൽകും. അക്രമികൾ എന്ന് സംശയിക്കുന്നവരുടെ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്ത് ഡിജിറ്റൽ പരിശോധന നടത്താനും തീരുമാനം. ഇവരുടെ വീടുകളും റെയ്ഡ് നടത്തും. മാധ്യമപ്രവർത്തകർക്ക് എതിരായ ആക്രമണങ്ങൾ അന്വേഷിക്കാൻ എല്ലാ ജില്ലകളിലും പ്രത്യേക സംഘങ്ങൾ രൂപീകരിക്കുമെന്ന് DGP ലോക്നാഥ് ബെഹ്റ. ഇതിന് എല്ലാ ജില്ലാ പോലീസ് മേധാവികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആക്രമണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാൻ ഇന്റലിജൻസ് വിഭാഗത്തിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പറഞ്ഞതിൽ പാളിയ മുഖ്യൻ. പന്തളത്ത് അയ്യപ്പ കർമ്മസമിതി പ്രവർത്തകൻ മരിച്ചത് തലക്കേറ്റ ക്ഷതം കാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തലയുടെ മുൻഭാഗത്തും മധ്യഭാഗത്തും ഏറ്റ മുറിവും മരണത്തിന് കാരണമായേക്കാം. തലയോട്ടിയിൽ ആഴത്തിലുള്ള ഒന്നിലധികം മുറിവുകൾ ഉണ്ടെന്ന് ഡോക്ടർമാർ. ഹൃദ്രോഗിയാണെങ്കിലും ഇതാണ് മരണ കാരണമെന്ന് ഉറപ്പിക്കാനാവില്ല. കൂടുതൽ കാര്യങ്ങൾ വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് ഡോക്ടർമാർ. ഇന്നലെ പന്തളത്തുണ്ടായ പ്രതിഷേധ പ്രകടനത്തിനിടെ പരിക്കേറ്റ ചന്ദ്രൻ ഉണിത്താൻ മരിച്ചത് ഹൃദയാഘാതം മൂലമാണെന്ന് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. ഇത് തെറ്റെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇടപെട്ട് ഗവർണർ. സംസ്ഥാനത്ത് ഹർത്താലിനിടെ ഉണ്ടായ വ്യാപക അക്രമങ്ങളിൽ സർക്കാരിനോട് വിശദീകരണം തേടി ഗവർണർ P.സദാശിവം. സംഭവത്തിൽ അടിയന്തര റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രിക്ക് നിർദ്ദേശം. സമാധാന അന്തരീക്ഷം നിലനിർത്തണമെന്നും ഗവർണർ. നടപടി സംസ്ഥാനത്തെ ക്രമസമാധാന പ്രശ്നങ്ങളിൽ ഗവർണർ ഇടപെടണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടതിന് പിന്നാലെ. ശബരിമല വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗിന് നിവേദനം നൽകി BJP MP മാർ. നിവേദനം നൽകിയത് V.മുരളീധരൻ, സുരേഷ് ഗോപി എന്നിവർ. സംസ്ഥാനത്തെ ക്രമസമാധാന പ്രശ്നങ്ങളിൽ കേന്ദ്രം ഇടപെടണമെന്ന് ആവശ്യം. സംസ്ഥാനത്തെ അക്രമങ്ങളുടെ പിന്നിൽ ദേശീയ വിരുദ്ധ ശക്തികൾ ഉണ്ടോ എന്ന് പരിശോധിക്കണം. ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിച്ചതാണ് സംഘർഷങ്ങൾക്ക് കാരണമെന്നും V.മുരളീധരൻ. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. കൗമുദി ഹെഡ്ലൈൻസ് കാണാം നാളെ രാവിലെ 9:55. ശുഭരാത്രി.